ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ലോകമാസകലം മനുഷ്യജീവിതങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കോവിഡ് എന്ന മഹാമാരിയുടെ നടുവിൽ നിന്നുകൊണ്ടും 2021 ഈ പരിശുദ്ധ ശൂനോയോ പെരുന്നാളിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം ആയുസോടെ നമ്മെ വഴി നടത്തിയ ദൈവകൃപയ്ക്ക് മുമ്പിൽ നമുക്ക് നമ്മുടെ തലകളെ വണക്കാം. അതോടൊപ്പം മലങ്കര മക്കളുടെ മനസ്സിൽ വലിയ ശൂന്യതയുടെ അനുഭവം തളം കെട്ടി നിൽക്കുവാൻ കാരണമായ നമ്മുടെ പിതാവിൻ്റെ വേർപാട് നമ്മെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ്. മലങ്കര സഭയിൽ ശാശ്വത സമാധാനത്തിൻ്റെ പ്രഭാതം സ്വപ്നം കണ്ട ആ സുതാര്യ നക്ഷത്രത്തിൻ്റെ പ്രകാശ വലയത്തിൽ നിന്നുകൊണ്ട് മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് വേണ്ടി വിജയഗാഥ പാടുവാൻ സർവശക്തൻ നമ്മെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പാവന സ്മരണയ്ക്ക് മുൻപിൽ ആദരാജ്ഞലികൾ അർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ശൂനോയോ നോമ്പിൽ അതിശ്രേഷ്ഠയായ ദൈവമാതാവായ കന്യക മറിയാമിനെ പറ്റി നമുക്കല്പം ചിന്തിക്കാം. വിശുദ്ധിയുടെ സുഗന്ധം അനസ്യോദ്യം പ്രവഹിച്ചുകൊണ്ടിരുന്ന നിർമ്മലമായ സ്വർഗീയ പനിനീർ പുഷ്പമാണ് പരിശുദ്ധ കന്യക മറിയാം. ദൈവപുത്രൻ്റെ അമ്മയാകാനുള്ള ദിവ്യനിയോഗം ദാസീഭാവത്തോടെ സ്വീകരിച്ചതായ നിമിഷം മുതൽ ദൈവദൂതന്മാരുടെ അകമ്പടിയോടെ സ്വർഗത്തിലേക്ക് തൻ്റെ ഭൗമിക ശരീരം കരേറ്റപ്പെടുന്ന നിമിഷം വരെയുള്ള കന്യക മറിയാമിൻ്റെ ധന്യമായ ജീവിതം സ്വയം കൈപ്പേറിയതായിരുന്നെങ്കിലും അനേകർക്ക് മാധുര്യം പകരുന്നതായിരുന്നു. ലോകവിമോചകനെ ഉദരത്തിൽ വഹിക്കുവാൻ വരപ്രസാദം ലഭിച്ച കന്യക മറിയത്തിൻ്റെ മധ്യസ്ഥത പരിശുദ്ധ സഭയുടെ മാർഗദീപമാണ്. യുക്തിയെ ഭക്തിയാക്കി മാറ്റിയ പരിശുദ്ധയായിരുന്നു ആ അമ്മ. കാരണം ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 37-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവിൽ ഗബ്രിയേൽ ദൂതൻ കന്യക മറിയാമിനോട് ലോകരക്ഷകനായ ക്രിസ്തുവിൻ്റെ ജനനത്തെ പറ്റിയുള്ള സദ്വാർത്ത ആ നൽകുന്നതായ സമയത്ത് ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന്. ഒരുപക്ഷെ യേശുതമ്പുരാൻ്റെ ജനനത്തിന് മുൻപ് തന്നെ പരിശുദ്ധ അമ്മയിൽ ഉളവാക്കപ്പെട്ട ഈ ഒരു തീവ്ര വിശ്വാസത്തിൻ്റെ കനലായിരുന്നായിരിക്കാം പിന്നോടുള്ള ജീവിതങ്ങളിലെല്ലാം ധൈര്യസമേതം എല്ലാത്തിനെയും നേരിടുവാൻ പരിശുദ്ധ മാതാവിനെ ബലപ്പെടുത്തിയത്. ഉന്നത മൂല്യങ്ങളുടെ വിളഭൂമിയായിരുന്നു പരിശുദ്ധ അമ്മ. മറിയാം ദർശനം കണ്ടത് തലമുറകൾ നീണ്ടു നിൽക്കുന്ന ഭാഗ്യാവസ്ഥയാണ്. കാലത്തിനു മുൻപേ സഞ്ചരിച്ച ഉൾക്കാഴ്ചകളുടെ സ്രോതസ്സായിരുന്നു പരിശുദ്ധ ദൈവമാതാവ്. തീവ്രമായ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും നിറവായിരുന്നു ആ അമ്മ. രക്ഷാകര ചരിത്രത്തിലെ തന്നെ അതിസുന്ദര മുഹൂർത്തമായിരുന്നു ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന മറിയാമിൻ്റെ മറുപടി. ജീവിതവിശുദ്ധി കൊണ്ടും പ്രവൃത്തി ചൈതന്യം കൊണ്ടും ആത്മസമർപ്പണത്തിൻ്റെ അസുലഭ പ്രഭ കൊണ്ടും ജീവിതം ധന്യമാക്കിയ ദൈവപ്രസവിത്രിയുടെ ഭക്തിയും കർമ്മവും തലമുറകൾക്ക് തന്നെ ഉണർത്തുപാട്ടാണ്. ഇത്രമാത്രം ശ്രേഷ്ഠതയുള്ള ജീവിതമായതുകൊണ്ടാവും ആ ദിവ്യ ശരീരം പ്രകാശത്തിൻ്റെ രഥത്തിൽ വയ്ക്കപ്പെട്ട് ദൈവദൂതന്മാരാൽ പറുദീസയിലേക്ക് ആനയിക്കപ്പെട്ടത്. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്ന് വേദനിക്കുന്ന മാതൃത്വവും വേദനിപ്പിക്കുന്ന മാതൃത്വവും സർവ്വസാധാരണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. മാതാവിനെ പരിശുദ്ധ പരിവേഷം കൊടുത്ത് മാറ്റി നിർത്താനല്ല, മറിച്ച് ആ അമ്മയുടെ സഹനങ്ങളെ കണ്ട് പഠിക്കാനാണ് നാം മറ്റുള്ളവരെ പ്രേരിപ്പിക്കേണ്ടത്. ബേത്ലഹേമിലെ കാലത്തൊഴുത്തിൽ തൻ്റെ കുഞ്ഞിന് ജന്മം നൽകിയതും ആ പിഞ്ചു കുഞ്ഞിനെയും മാറത്തടുക്കി മിസ്രയീമിലേക്ക് പലായനം ചെയ്യുമ്പോഴും അവസാന സമയത്ത് കാൽവരിയുടെ ക്രൂശിൻ്റെ ചുവട്ടിൽ ആ മകൻ്റെ ചേതനയേറ്റ ശരീരത്തോട് ചേർന്ന് നിൽക്കുമ്പോഴുമൊക്കെ ആ മാതൃഹൃദയം അനുഭവിച്ച വ്യഥയും ആകുലതകളും അമ്മമാരായ നാം ആൺപെൺ വ്യത്യാസമില്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ട്. ആ സഹനത്തിൻ്റെ തീവ്രത ഇന്നത്തെ തലമുറ മനസ്സിലാക്കിയാൽ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന കുടുംബകലഹങ്ങളും സ്ത്രീ പീഡനങ്ങളും വിവാഹമോചനങ്ങളുമൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കും.
ഏദൻ തോട്ടത്തിൽ വെച്ച് സാത്താന്റെ രൂപത്തിൽ കടന്നു വന്ന് ഹവ്വായെ വഞ്ചിച്ചതായ സർപ്പത്തിന്റെ കഥ ഒരു മതചരിത്രത്തിന്റെ ഭാഗമാണെങ്കിലും ഇന്നും 100% സാക്ഷരരായ 100% സാക്ഷരരായ ആളുകളുള്ള നമ്മുടെ സമൂഹത്തിൽ ഇത് കാണുവാൻ സാധിക്കുന്നുവെന്നത് ലജ്ജാകരമായ വസ്തുതയാണ്. ജീവികളെ വിലയ്ക്ക് വാങ്ങി സ്വന്തം വീട്ടിലുള്ളവരെ വഞ്ചിച്ച് മരണത്തിലേക്ക് നയിക്കുന്ന ഒരു ആധുനിക സമൂഹം. ഉത്രയും വിസ്മയയും മാനസയും ഒക്കെ നാമടങ്ങുന്ന സമൂഹത്തിൽ എരിഞ്ഞമർന്നവരാണെന്ന കാര്യം നാം ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. There will be no crown without a cross എന്നത് എപ്പോഴും നമുക്കുണ്ടാവേണ്ട ഒരു ബോധ്യമാകണം. കിരീടം പ്രാപിക്കണമെങ്കിൽ കുരിശിൻ്റെ പാതയിൽ സഞ്ചരിക്കണമെന്നതാണ് പരിശുദ്ധ മാതാവിൻ്റെ പഠിപ്പിക്കൽ. കാലം ചെയ്ത നമ്മുടെ ഭാവാതിരുമനസ്സിൻ്റെ അതിമനോഹരമായൊരു ഛായാചിത്രം വരയ്ക്കുവാൻ നാസർ എന്ന മുസ്ലിം സഹോദരനെ പ്രേരിപ്പിച്ചത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും സന്ദേശം ആ പിതാവ് അതേ രീതിയിൽ തന്നെ അനേകരിൽ എത്തിച്ചതുകൊണ്ടാവാം. പരിശുദ്ധ മാതാവും ഈ സന്ദേശമാണ് നമുക്ക് നൽകിയത്. പ്രിയ സഹോദരങ്ങളെ, മഹാമാരികളും മഹാവ്യാധികളും ആഞ്ഞടിക്കുന്ന കാറ്റിൽ അലഞ്ഞുലയുന്ന തോണിയിൽ നിന്നുകൊണ്ട് നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുവാനും അബാലവൃദ്ധം ജനങ്ങൾ ഒന്നിച്ചു ചേർന്ന് നിന്നെ പ്രസവിച്ച മറിയാമുമെന്ന് തുടങ്ങുന്ന മാധുര്യമായ വിശുദ്ധ കുർബാനയെ കാണുവാനും തക്കവണ്ണം പരിശുദ്ധ മാതാവിൻ്റെ വിലയേറിയ മധ്യസ്ഥത നമുക്ക് കാവലും കോട്ടയും ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ഏവർക്കും വാങ്ങിപ്പ് പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും നേരുകയും ചെയ്യുന്നു.